മാത്തമാറ്റിക്സിലൊക്കെ സുവർണ്ണ അനുപാതം അതിന്റെ ഡെഫിനിഷൻ ഇതാണ്. അത് a plus b by b equal a plus b by a equal to a by b ആണെങ്കിൽ we say a and b are in golden ratio where a is the greatest number. Okay, അപ്പോൾ അങ്ങനെ ഉണ്ടായിരുന്ന ഒരു ഗുണം ഇതാണ്. ഗോൾഡൻ റേഷ്യോയില് ഒരു ലൈന് എ ബി വരച്ചാൽ അത് കാണാൻ നല്ല ചന്തമാണ്. ശരി, അപ്പൊ അതുപോലെ ആ ട്രയാങ്കിൾ ഇങ്ങനെ രണ്ട് ട്രയാങ്കിളിനെ വിഭജിച്ചാൽ അത് കാണാൻ ഭയങ്കര നല്ല സുഖമാണ്. നമുക്ക് ചില ആളുകളൊക്കെ കാണുമ്പോൾ വലിയ സൗന്ദര്യം തോന്നുന്നതിന്റെ കാര്യം ഈ ഗോൾഡൻ റേഷ്യോ ഉള്ളത് കൊണ്ടാണ്. അതിന്റെ വിശദാംശം നമ്മൾക്ക് കാണാം. അപ്പൊ ഇപ്പൊ മനസ്സിലാക്കാം. Mathematical definition is if a plus b by a is equal to a by b, then we say a and b are in golden ratio. अब आप सॉल्व भी कर सकते हैं डायरेक्ट. a plus b by a equal to a by b, आप सॉल्व भी कर, we will get phi equal to 1.618 etc. ये phi ആണ് golden ratio എന്ന് പറയുന്നത്. ശരിയാ? अब look, phi equal to 1.618 അത്ര മതി. Golden ratio phi equal to 1.618. അപ്പോൾ ഇത് പ്രകൃതിയുടെ നിർമ്മാണത്തിന് വളരെ പ്രധാനമായിട്ട് ഉപയോഗിച്ച ഒരു നമ്പറാണ് ഈ 1.618. അപ്പൊ അത് ഈ സാധനത്തിലെല്ലാം ഉപയോഗിച്ചിട്ടുണ്ട്. അതൊക്കെ സ്ട്രക്ചർ ഓഫ് പ്ലാന്റ്സ് ആൻഡ് ആനിമൽസ്, സസ്യങ്ങളില്, മൃഗങ്ങളില്, ജന്തുജാലങ്ങളുടെ, അതുപോലെ പ്ലാനറ്ററി ഓർബിറ്റ്സ്, ഗാലക്സി, ഇങ്ങനെ എല്ലാം ചെറുതും വലുതുമായ ഉദാഹരണത്തിന് നമ്മളെ അടുത്ത ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സ്റ്റോക്ക് ട്രേഡിങ്ങിലൊക്കെ ഇത് ഉപയോഗിക്കാം. 1.618. അപ്പൊ അതിന് ഒരുപാട് ഫോർമുലാസ് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് ഈ പോയിന്റിലെത്തുമ്പോൾ സ്റ്റോക്ക് മാർക്കറ്റ് ഭയങ്കര തിരക്കായിരിക്കും. ബുക്കലും വാങ്ങാനും വളരെ കൂടും. അങ്ങനെയാണ് നമ്മുടെ പേപ്പറിൽ വരുമ്പോൾ സ്റ്റോക്ക് ഇത്ര പോയിന്റ് കുറഞ്ഞു, പിന്നെ സ്റ്റോക്ക് എന്താണ് വീടടിഞ്ഞു എന്നൊക്കെ പറയുന്നത്, അതുപോലെ കൂപ്പൂത്തി എന്ന് പറയുന്നത്, അതുപോലെ അങ്ങ് ഉയർച്ചയിലെത്തി എന്നൊക്കെ പറയുന്നത് ഈ റേഷ്യോ നോക്കിയിട്ടാണ്. അപ്പൊ ഈ ഫിഗറിൽ നോക്കിയാൽ എല്ലാ ഫിഗറിലും എ ബി ബൈ ബി ജി എടുത്താൽ 1.618 ആയിരിക്കും. എ ബി ബൈ ബി ജി ഇൻ ഓൾ ദ ഫിഗേഴ്സ് വിൽ ബി 1.618. അതുപോലെ ഈ ട്രയാങ്കിൾ, ഈ സ്റ്റാറിൽ വന്നിട്ട് പിന്നെ ഇത് പ്രധാനപ്പെട്ട ഒരു പ്രശ്നം. അതാണ് ഇപ്പൊ ഒരു കാര്യമായിട്ടൊരു വീടെടുത്താൽ ആളുകൾക്ക് പലവിധമാണ് ആഗ്രഹം. അതിന് മുറ്റത്ത് ഇതുപോലെ ചതുരത്തിന് ടൈലിടണം, ചിലർക്ക് ട്രയാങ്കിൾ ഇടണം, അല്ലേ, ചിലർക്ക് ഹെക്സഗൺ ഇടണം, അത്യാവശ്യം ചിലർക്ക് പെന്റഗൺ ഇടണം. പെന്റഗണോടെ എത്ര സൈഡ്? 5 സൈഡുള്ള കട്ട വെക്കണം എന്ന് വെച്ചാൽ ആഗ്രഹിച്ചാൽ അദ്ദേഹം കുടുങ്ങി. കാരണം 5 വെക്കണം എന്ന് വെച്ചാൽ ഇങ്ങനെ ഇരിക്കും, പൂർത്തിയാവും. ഇവിടുന്ന് വെച്ചാൽ ഇങ്ങോട്ട് പോകും, അപ്പുറത്തെ സൈഡ് ഇങ്ങോട്ട് പോകും, വേറെ സൈഡിൽ പൂർത്തിയാവും. ബാക്കിയെല്ലാം പൂർത്തിയാവും. ആ പൂർത്തിയാവണമെങ്കിൽ വേറൊരു പണിയില്ല. പൂർത്തിയാവണമെങ്കിൽ ബന്ധങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കണം. എങ്ങനെ? അതിന്റെ സൈഡ് 5 വരുന്നതിനത്തിൽ റേഷ്യോ വെക്കണം. അതിന് ഒന്നവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ 2 സൈഡും തുല്യമായിരിക്കണം, ഈ സൈഡ് തുല്യമായിരിക്കണം, ഈ സൈഡ് തുല്യമായിരിക്കണം. അത് നിങ്ങൾ പിന്നെ ഒരടി വെച്ചാലും ശരി, 2 അടി വെച്ചാലും ശരി, പക്ഷെ അപ്പുറത്തെ തുല്യായിരിക്കണം. മൂന്നാമത്തെ സൈഡ് റേഷ്യോ എടുത്താൽ 5 ആയിരിക്കും. 5 കിട്ടുന്ന ആ നമ്പർ ആ സൈഡുമായിട്ട് റേഷ്യോ എടുത്താൽ 1.618 കിട്ടുന്ന വിധത്തിൽ വെച്ച് ചെയ്താൽ സുഖമായിട്ട് മുറ്റം പെൻഡലം കൊണ്ട് ടൈം ചെയ്യാം. ഓക്കെ, അവിടെ സർക്കിൾ ചെയ്യുന്നുണ്ടല്ലോ, ക്യാമറ സർക്കിൾ ചെയ്യുന്നുണ്ടല്ലോ.